ഒടുവിൽ ഗവർണർ സമ്മതിച്ചു സജി ചെറിയാനെ മന്ത്രിയാക്കാൻ. സത്യപ്രതിജ്ഞ നാളെ നടക്കും. ഭരണഘടനാപരമായ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുക എന്നതാണ് ഗവർണറുടെ ഏറ്റവും പ്രധാന ചുമതല. അതിൽ തന്നെ ഏറ്റവും പ്രധാനം ഭരണഘടന പ്രതിസന്ധി വരാതെ നോക്കുക എന്നതാണ് ഗവർണറുടെ കടമ. അതിനാണ് രാഷ്ട്രപതി ഗവർണർമാരെ സംസ്ഥാനങ്ങളിൽ നിയോഗിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിക്കും വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാതെ വരുന്ന സന്ദർഭങ്ങളിൽ ഗവർണർമാരുടെ ഇടപെടലുകൾ നിർണായകമാണ്. മുഖ്യമന്ത്രിയെ നിശ്ചയിക്കുന്നത് ഗവർണറല്ല, ഭൂരിപക്ഷം ലഭിച്ച നിയമസഭാ കക്ഷിയാണ്. മന്ത്രിമാരെ നിശ്ചയിക്കുന്നത് മുഖ്യമന്ത്രിയും. മുഖ്യമന്ത്രി നൽകുന്ന ലിസ്റ്റിൽ തനിക്കൊരാളോട് അതൃപ്തിയുണ്ട്, അതിനാൽ അയാളെ ഒഴിവാക്കണമെന്ന് പറയാൻ ഗവർണർക്ക് അവകാശമില്ല, അധികാരവുമില്ല. അതേസമയം ക്രമസമാധാനം തകർന്നു എന്ന് വിശദീകരിച്ച് സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടണമെന്ന കേന്ദ്രമന്ത്രിസഭയ്ക്ക് ശുപാർശ നൽകാൻ ഗവർണർക്ക് അധികാരമുണ്ട്. അത് കഴിയും. അവിടെയും പിരിച്ചുവിടാൻ അധികാരമില്ല. അതിനുള്ള അധികാരം ഭരണഘടനയുടെ 356 വകുപ്പ് പ്രകാരം രാഷ്ട്രപതിക്കാണുള്ളത്. കേന്ദ്രമന്ത്രിസഭയുടെ ശുപാർശ പ്രകാരം മാത്രമാണ് രാഷ്ട്രപതി സംസ്ഥാന മന്ത്രിസഭ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നത്. സജി ചെറിയാനെ വീണ്ടും മന്ത്രിയാക്കാൻ സത്യപ്രതിജ്ഞയ്ക്ക് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം രാജ്ഭവന് കത്ത് നൽകിയതിന് മറുപടി നൽകാൻ ഗവർണർ വൈകിപ്പിച്ചു. മാത്രമല്ല അതിൽ നിയമോപദേശവും തേടിയിരുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. ഭരണഘടനയെ വിമർശിച്ച് പ്രസംഗിച്ചതിന് മുഖ്യമന്ത്രിയും പാർട്ടിയും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെച്ചത്. ഭരണഘടനയോട് തനിക്ക് ബഹുമാനക്കുറവൊന്നും ഇല്ലെന്ന് പിന്നീട് സജി ചെറിയാൻ വിശദീകരിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഈ വിശദീകരണം തൃപ്തികരമാണെന്ന് തോന്നിയതുകൊണ്ട് സജി ചെറിയാൻ വീണ്ടും മന്ത്രിയാകാൻ മറ്റ് നിയമ തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല. ഒരു കേസിൽ തീർപ്പും വരും വരെ ഒരു പ്രതിയും കുറ്റക്കാരനാവുന്നില്ല. നമ്മുടെ നാട്ടുകണക്കനുസരിച്ച് കേസുകളിൽ തീർപ്പ് വരാൻ വർഷങ്ങളെടുക്കാം. അപ്പോൾ സജി ചെറിയാൻ വീണ്ടും മന്ത്രിയാകണമെങ്കിൽ അന്ന് ഇടതുമുന്നണി തന്നെ ആവണമെന്നില്ല കേരളം ഭരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഗവർണർ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കാനാണ് ശ്രമിച്ചത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് സജി ചെറിയാൻ രാജിവെച്ചത്. ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. അതേ മുഖ്യമന്ത്രിക്ക് തന്നെയാണ് സജി ചെറിയാനെ വീണ്ടും മന്ത്രിയാക്കാനുള്ള അധികാരവുമുള്ളത്. അതിനാൽ ഇക്കാര്യത്തിൽ ഭരണഘടനാ പ്രതിസന്ധി സൃഷ്ടിക്കാതെ നോക്കേണ്ടത് ഗവർണറുടെ ഭരണഘടനാപരമായ കടമയാണ്. ഇത് വിവാദമാക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. അതിന് കുട പിടിക്കാൻ ഗവർണർ നിന്നു കൊടുക്കാതിരുന്നത് നല്ലത്. പക്ഷേ ഗവർണർക്ക് അതിന് കഴിയില്ലെന്നുള്ളതാണ് സത്യം. ആ സത്യം ഗവർണർ ബോധ്യപ്പെട്ടു. വിവാദമാക്കാൻ ശ്രമിച്ചവർ കണ്ടം വഴി ഓടുകയും ചെയ്തു.